ഹായ് മച്ചാമാരെ, ടീം ടർബോ എഞ്ചിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കിന്നോസ് ഹോൾഡേഴ്സിനെയാണ്. മച്ചാമാരെ, നമ്മുടെ കിന്നോസ് ഹോൾഡേഴ്സിനായി ലൈറ്റ് ആൻഡ് സൗണ്ട് വർക്ക് എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട് BRS ഡിജിറ്റൽസ് കൊല്ലം ആണ്. മച്ചാമാരെ, ഗ്രാഫിക്സ് വർക്കുകളെല്ലാം കിന്നോസ് ഹോൾഡേഴ്സിന് ചെയ്തു കൊടുത്തിരിക്കുന്നത് കൊട്ടിയത്തുള്ള നൗഷാദ് ചേട്ടനാണ്. മച്ചാമാരെ, അതേപോലെ തന്നെ നമ്മുടെ കിന്നോസ് ഹോൾഡേഴ്സിൻ്റെ എഡിഷൻ നെയിം എന്നത് കില്ലാടി എന്നാണ്. അതേപോലെ തന്നെ കിന്നോസ് ഹോൾഡേഴ്സ് 2012 മോഡൽ വണ്ടിയുമാണ്. മച്ചാമാരെ, കിന്നോസ് ഹോൾഡേഴ്സിൻ്റെ ബോഡി വർക്കെല്ലാം ചെയ്തിരിക്കുന്നത് ഊരമ്പിൽ നിന്നുമാണ്. കിന്നോസ് ഹോൾഡേഴ്സിൻ്റെ ഓണറാണ് അജികുമാർ ചേട്ടൻ. മച്ചാമാരെ, നമ്മുടെ കിന്നോസ് ഹോൾഡേഴ്സിനൊപ്പം കട്ടക്ക് നിൽക്കുന്ന ഒരു കൂട്ടം ചങ്ങുകളുണ്ട്. മച്ചാമാരെ, കിന്നോസ് ഹോൾഡേഴ്സ് സ്കൂളുകളിലും കോളേജുകളിലും ക്യാമ്പസുകളിലെല്ലാം നല്ല ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു വണ്ടിയുമാണ്. മച്ചാമാരെ, അതേപോലെ തന്നെ നമുക്ക് ഈ വീഡിയോ ചെയ്യാനായി എല്ലാ ഇൻഫർമേഷനുകളും ഫോട്ടോകളും വീഡിയോകളും തന്ന അനന്തു ചേട്ടനും മറ്റു കട്ടയ്ക്ക് നിൽക്കുന്ന ചങ്കുകൾക്കും ടീം ടർബോ എഞ്ചിൻ്റെ വലിയൊരു നന്ദി.